Janabil Ashate, Atimarikan Vendi Asutra the Maya, Nikaman and Adamutikin Nali Lashatola Water Mare Vyajamai Chartagunda Ternate Patimarikanula Valia Dodelula Vari Parishaman Adamutikian Ternate Pagamation, the Adian the Edabadal Ekarit and Ivariman. Note in Alpha, the Neoja Mandarangalim. I reckon like any Viaja water marriage charter. Janavi the Atimaricanula, Bodaboro Maya, Nikavana, Naradamutikin. Pradimasha Nedava, Enro the Lil. Either Vishalamai, Parishodika, and Avastar and Tiperana, either the other the Virangal Lebiamaid. Yana. Nuti Muppati Anja Nioja Mandalangale. I reckon a Kale Otra Marude Rehagal Ulpadiana Ternadapa Commission Paradi Urta Ternadapa Commission Nediborum Judicious Item in the Parishodikiman Niko and Yan Vishosikino. Notin Alpa the Nioja Mandalangalim. Either Viaja Otra Mar. ഒരു കാരണവശാലും വോട്ട് ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാകാൻ പാടില്ല എന്ന് കണ്ണൂരിൽ വെച്ച് ഞാൻ പത്രലേഖകരോട് പറഞ്ഞത് 1 ലക്ഷത്തിലേറെ വോട്ടുകൾ മറ്റു മണ്ഡലങ്ങളിൽ നിന്ന് വന്ന് ഓരോ മണ്ഡലങ്ങളിലും ചേർത്തതിനെ സംബന്ധിച്ചാണ് ഓരോ നിയോജക മണ്ഡലത്തിലും ഫോട്ടോ ഒരേ ഫോട്ടോയിൽ വിവിധ അഡ്രസ്സുകളിൽ വിവിധ അച്ഛന്റെ പേര് വിവിധ പേരുകൾ കൊടുത്തുകൊണ്ട് Identity cardical issue jay the tunda. In an identity cardical issue jay in the wonder, e card of Yogachem, one will quote the vertical jayan or sagir and the other gun. Either contributor, one is another body undaganum. One iterum chairta of Yogasan Mare suspicion and suspendianum. Karanam our. People's representation of act anusaricha gurudaramaya criminal kutamani chedirikkunnathu adagonda janapradhitya niyama anusaricha avarude peril karshanamaya achadaka nadapadi edukkanam randa itharam aalukal oru kaaranavashalum aarandhyathe votingil pangedukkan paadilla aarengilum pangeduthal avare Jana Pradit and Nima Manisericha Chichek Vida and Akanam. Here under Avishavana, Yan Terrible Commission and Mumbil Vakanal. Kratramam Vyabagamai the Wunder Korda the Sami Vikanim Nima Varamai and other particular Sirik and Epidinian Nima Vidakan Madamai Church is Undrikiana. Kerala Jaritra Tiluri Gala to Milata Nareil. Asutra the Maya or an Adabadiana either in the Kandatan Kayinu. Either in the Bindil, CPM under in the Yansam Shikinu. CPM in the Arivodim Avara Nedru Totilmana Avara Service Sangarangala Konda Itter Muratimarik in Nedru Tangota Yena Nyayamai Sam Shik and Irikinu. In the Mukimadri Paranu. Congress are on each other. Anger Congress are the earth to Tunigil, Avrade Bell and everybody were not. Anger Congress are the earth to Tunigil, Avrade Bellum, Janapradi, the name and say not about your Totengi Varadilla. Kerala Telemukam and the Allegal Kalipigiana. Adurikil Mangir Chodakan, Yangal Kadilla, Idena, Ivyaja, Watermare, Wording Botelati, Voti Jayda. Janabil Ashate, Atimarikanula Nikam, Taranya Madiao. Yandamada in Kiparan in Amisha Vandata Paurata Nimana, not a park in any petty paranu. UDF government Adigaratil Varimbold. What a carnival of asylum caratil Paurata Nima Vedagadi, not a pakilla. Paurata Nima Vedagadi, Arabic Kadalek, young Valicharium. E Natale
മത ന്യൂനപക്ഷങ്ങളെ ഒറ്റപ്പെടുത്താനുള്ള നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും നീക്കത്തിന് കേരളം പറ്റിയ മണ്ണല്ല എന്ന് ഞങ്ങൾ തെളിയിക്കും. യു ഡി എഫ് ഗവൺമെൻറ് അധികാരത്തിൽ വന്നാൽ പൗരത്വ നിയമ ഭേദഗതി ബില്ല് വലിച്ച് കീറി ഞങ്ങൾ ചവറ്റുകൊട്ടയിലെറിയും എന്നാണ് എനിക്ക് അമിത്ഷായോട് പറയാനുള്ളത്. ഒരു കാരണവശാലും ഈ കേരളത്തിലെ മണ്ണിൽ അത് നടപ്പാക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല. അതിന് അമിത്ഷാ നരേന്ദ്രമോദിയും ഒരുമിച്ച് ശ്രമിച്ചാലും കേരളം ഒരു കാരണവശാലും അത് അംഗീകരിക്കാൻ പോകുന്നില്ല. യു ഡി എഫ് ഗവൺമെൻറ് ഈ തെരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിൽ വന്നാൽ ഏറ്റവും ആദ്യം ഞങ്ങൾ ചെയ്യാൻ പോകുന്നത് ഈ നിയമം ഇവിടെ നടപ്പാക്കാതിരിക്കാനുള്ള നടപടികളുമായിട്ട് മുന്നോട്ട് പോവുക എന്നുള്ളത് തന്നെയാണ്. മൂന്നാമതായി എനിക്ക് പറയാനുള്ളത്, ജനാഭിലാഷത്തെ അട്ടിമറിക്കാൻ മറ്റൊരു പ്രകടമായ തെരഞ്ഞെടുപ്പ് അഴിമതി സി പി എം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സ്കൂൾ കുട്ടികൾക്ക് അരി കൊടുക്കുന്ന പദ്ധതി കഴിഞ്ഞ കാലങ്ങളിലെല്ലാം നിലവിലിരിക്കുന്ന ഒന്നാണ്. യു ഡി എഫ് ഗവൺമെൻറ് കാലത്തും ഉച്ചക്കഞ്ഞി അതോടൊപ്പം തന്നെ അരിയും കൊടുത്തുകൊണ്ടിരുന്നു. യു ഡി എഫ് ഗവൺമെൻറ് കാലത്ത് ഒരു രൂപയും പോലും വാങ്ങിക്കാതെയാണ് 5 കിലോ അരി വീതം സൗജന്യമായി നൽകിയത്. ഈ ഗവൺമെൻറ് അരിക്ക് 2 രൂപ ഏർപ്പെടുത്തുകയാണ് ചെയ്തത്. കുട്ടികൾക്ക് നേരത്തെ കൊടുക്കേണ്ട അരി തടഞ്ഞു വെച്ച് ഇപ്പോൾ എൽ പി യു പി വിഭാഗങ്ങളിലെ കുട്ടികൾക്ക് യഥാക്രമം 10 കിലോയും 15 കിലോയും അരി കൊടുക്കുന്നത് തെരഞ്ഞെടുപ്പിൽ സ്വാധീനം ചെലുത്താൻ വേണ്ടിയിട്ടാണ്. അതൊരു തെരഞ്ഞെടുപ്പ് അഴിമതിയാണ്. ഒരു സർക്കാർ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് ഇത് ചെയ്യാൻ പാടില്ലാത്തതാണ്. അരി കൊടുക്കുന്നതിന് ഞങ്ങൾ എതിരല്ല, അരി നേരത്തെ കൊടുക്കേണ്ടതായിരുന്നു. ഞങ്ങളുടെ കാലത്ത് ഞങ്ങൾ അരി കൊടുത്തിരുന്നു. ആ കൊടുക്കേണ്ട അരി പിടിച്ചു വച്ചിട്ട് തെരഞ്ഞെടുപ്പ് സമയത്ത് കൊടുക്കാതെ തെരഞ്ഞെടുപ്പിന് വേണ്ടി അരി ഇപ്പോൾ വിതരണം ചെയ്യുന്നത് തെരഞ്ഞെടുപ്പ് അഴിമതിയായി നമുക്ക് കണക്കാക്കേണ്ടി വരും. അതുപോലെ കിറ്റ് വിതരണം വിഷുവിൻ്റെ കിറ്റ്, വിഷു 14 April. വിഷുവിൻ്റെ കിറ്റ് എന്തിനാണ് 6-ാം തീയതിക്ക് മുമ്പ് കൊടുക്കുന്നത്? വിഷുവിൻ്റെ കിറ്റ് 6-ാം തീയതിക്ക് മുമ്പ് കൊടുക്കുന്നത് തെരഞ്ഞെടുപ്പ് അഴിമതിയല്ലേ? അതുപോലെ പെൻഷൻ്റെ കുടിശ്ശിക, ഇതിന് ഈ ഗവൺമെൻറ് വരുത്തിയിട്ടുണ്ട് പെൻഷൻ കുടിശ്ശിക. നേരത്തെ തൊട്ട് 5 വർഷക്കാലത്തിനിടയിൽ പെൻഷൻ കുടിശ്ശിക ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കണക്കിലെടുത്തുകൊണ്ട് മെയ് മാസത്തെ പെൻഷൻ 6 April മുമ്പ് കൊടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഉദ്ദേശം എന്താണ്? അതിൻ്റെ ഉദ്ദേശം തെരഞ്ഞെടുപ്പിൽ ജനങ്ങളെ സ്വാധീനിക്കാൻ വേണ്ടിയല്ലേ? ഒരു ജനാധിപത്യത്തിൽ തെരഞ്ഞെടുപ്പിൽ ഒരു ലെവൽ പ്ലേയിങ് ഗ്രൗണ്ട് വേണം. എല്ലാ രാഷ്ട്രീയ കക്ഷികൾക്കും ഒരു ലെവൽ പ്ലേയിങ് ഗ്രൗണ്ട് ആവശ്യമാണ്. ഭരണത്തിലിരിക്കുന്നു എന്ന് കരുതി ഭരണം ഉപയോഗിച്ചുകൊണ്ട് ജനങ്ങളെ സ്വാധീനിക്കാൻ നടപടികൾ സ്വീകരിക്കുന്നത് ഈസ് എമൗണ്ട് കറപ്ഷൻ. ഇത് തെരഞ്ഞെടുപ്പ് ചട്ടങ്ങളുടെ ലംഘനമാണ്. ഇത് അഴിമതിയാണ്. ഈ അഴിമതി നടത്തുന്നത് ശരിയല്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ അടിയന്തര ഇടപെടൽ ഈ കാര്യത്തിൽ ആവശ്യമാണ്. ഞാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇന്ന് തന്നെ കത്ത് നൽകുന്നുണ്ട്. ഇതെവിടെങ്കിലും കേട്ടുകേൽവിയുള്ള കാര്യമാണോ? 7 മാസത്തെ പെൻഷൻ കൊടുക്കുന്ന മനസ്സിലാവും, 7 മാസത്തെ പെൻഷൻ കൂടെ കൊടുക്കുകയാണ്. ആളുകൾക്ക് പെൻഷൻ കൊടുക്കുന്നതിന് നമ്മളാരും എതിരല്ല. യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ 3000 രൂപയായി പെൻഷൻ, സാമൂഹ്യക്ഷേമ പെൻഷൻ ഞങ്ങൾ വർദ്ധിപ്പിക്കും. അപ്പോൾ ബോധപൂർവമായി പരാജയം ഉറപ്പായപ്പോൾ എങ്ങനെയെങ്കിലും ജനങ്ങളുടെ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ള കുൽസിതമായ മാർഗങ്ങളാണ് സ്വീകരിക്കുന്നത്. കിറ്റ് കൊടുക്കുന്ന കാര്യത്തിൽ ആത്മാർത്ഥത ഉണ്ടായിരുന്നെങ്കിൽ ഇവരെന്തുകൊണ്ട് ഓണത്തിന് കൊടുത്തില്ല? കഴിഞ്ഞ തിരുവോണത്തിന് ആളുകൾക്ക് കിറ്റ് കൊടുത്തില്ല. ഇപ്പം വിഷുവിൻ്റെ കിറ്റ് 6 April മുമ്പ് കൊടുക്കുന്നത് അവർ കഴിഞ്ഞ് കൊടുക്കട്ടെ, കൊടുക്കാം, നല്ലതാണ്, നമ്മൾ അരുവേദനല്ല. അതിന് മുമ്പ് കൊടുക്കുന്നതിൻ്റെ ഉദ്ദേശം ജനങ്ങൾക്ക് മനസ്സിലാവില്ലേ? തിരുവോണത്തിന് കിറ്റ് കൊടുക്കാത്ത ആളുകൾ വരാൻ പോകുന്ന വിഷുവിൻ്റെ കിറ്റ് 6 April മുമ്പ് കൊടുക്കുന്നത് ആരെ പറ്റിക്കാനാണ്? അപ്പം കേരളത്തിലെ ജനങ്ങൾ അത്ര വിഡ്ഢികളാണ് എന്നുള്ള ധാരണ ഗവൺമെൻറ്റിന് വേണ്ട. 2020-21 അധ്യയന വർഷം സെപ്റ്റംബർ മുതൽ മാർച്ച് വരെ കൊടുക്കേണ്ട ഭക്ഷ്യഭദ്രത, ഭക്ഷ്യസുരക്ഷ അരിയാണ്, അലോട്ട്മെൻറ്റാണ് പിടിച്ചു വെച്ചിട്ടാണ് ഇപ്പം
ഇലക്ഷൻ സമയത്ത് കൊടുക്കുന്നത്. ഇതെന്ത് ന്യായമാണ്? അങ്ങനെയാണ് ഈ കോവിഡ് കാലത്ത് അവരുടെ വീടുകളിൽ നേരത്തെ എത്തിക്കേണ്ടതല്ലേ? ആ അരി മുഴുവൻ പിടിച്ചു വെച്ചു, എന്നിട്ട് ഇപ്പോൾ തിരഞ്ഞെടുപ്പായപ്പോൾ അരി കൊടുക്കുകയാണ്. അപ്പം ഞാൻ നിങ്ങൾ തന്നെ ആലോചിക്കുക, അത് ഒരു പാർട്ടിക്ക് മാത്രം അഡ്വാൻറ്റേജ് ഉണ്ടാകുന്ന ഒരു നടപടി ഇപ്പോഴിത് ചെയ്യുന്നത് തിരഞ്ഞെടുപ്പ് ചട്ടങ്ങളുടെ ലംഘനമല്ലേ? നാട്ടുകാർ ചിന്തിക്കണം, ഇങ്ങനെ ഒരു നടപടി ശരിയാണോ? സെപ്റ്റംബറിൽ കൊടുക്കേണ്ട അരിയാണ് ഇവിടെ പിടിച്ചു വെച്ചത്. അല്ല, കൊടുക്കുന്നല്ല, അത് ഇലക്ഷൻ 6-ാം തീയതി കഴിഞ്ഞിടം കൊടുത്തോട്ട്. സെപ്റ്റംബറിൽ കൊടുക്കാതിരിക്കുന്നവർ 6-ാം തീയതി മുമ്പ് എന്തിനാ കൊടുക്കും? ഞങ്ങൾ അരി കൊടുക്കുന്നതിന് എതിരാണോ? അല്ലല്ലോ, അരി കൊടുക്കണം. പക്ഷേ സെപ്റ്റംബറിൽ കൊടുക്കേണ്ട അരി 2020-2021 അധ്യയന വർഷം സെപ്റ്റംബർ മുതൽ മാർച്ച് വരെ കൊടുക്കേണ്ട ഭക്ഷ്യസുരക്ഷ അരിയാണ് ഇത് പിടിച്ചു വെച്ചുകൊണ്ട് ഇപ്പോൾ കൊടുക്കുന്നത്. അത് ശരിയാണോ? അങ്ങനെ ഉത്തരവിറക്കിയ ഒരു ഉദ്യോഗസ്ഥൻ അങ്ങനെ ഉത്തരവിറക്കാൻ പാടുണ്ടോ? അങ്ങനെ ആരധികാരം കൊടുത്തു? പെൻഷൻ കൊടുക്കുന്നത് തടയണമെന്ന് ഞാൻ പറഞ്ഞില്ല. പെൻഷൻ ഇന്ന് മാർച്ച് മാസത്തിൽ കൊടുക്കേണ്ടത്, ഏപ്രിൽ കൊടുക്കേണ്ടത്, മെയിലൂടെയും കൊടുക്കുന്ന ഇപ്പം കൊടുക്കുന്നതിനകത്ത് എന്തോ ദുരുദ്ദേശമില്ലേ? ഏതെങ്കിലും കാലത്ത്, ഏതെങ്കിലും ഗവൺമെൻറ് കാലത്ത് മെയ് മാസത്തിൽ ഏപ്രിൽ മാസത്തിൽ കൊടുക്കേണ്ട പെൻഷൻ ഇപ്പം കൊടുക്കുമോ? എന്നാൽ പിന്നെ 6-ാം തീയതി കഴിഞ്ഞിട്ട് കൊടുത്താൽ പോരെ? 6-ാം തീയതി കഴിഞ്ഞിട്ട് ഏപ്രിലോ മെയ്യിലോ ജൂണിലോ ഒക്കെ കൊടുക്കേണ്ട പെൻഷൻ കൊടുത്തോട്ടെ. ഞങ്ങളുടെ പ്രകടനപത്രയിലും പറഞ്ഞിട്ടുണ്ട് കൊടുക്കും. അത് തെറ്റൊന്നുമില്ല, ഞങ്ങളാണ് ആദ്യം കിറ്റ് കൊടുത്തത്. ഓണത്തിന് കിറ്റ് കൊടുത്തത് ഞങ്ങളാണ്. ഈ കിറ്റാണ് നിർത്തിവെച്ചത്. സൗജന്യ അരി വിതരണം ചെയ്ത് ഉമ്മൻചാണ്ടി ഗവൺമെൻറ്റാണ്. അത് ഈ ഗവൺമെൻറ് നിർത്തി 2 രൂപയാക്കി അരിക്ക്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വാസ്തവത്തിൽ ഒത്തിരി ക്രമക്കേടുണ്ടായി. ഈ വോട്ടർപട്ടിക പ്രസിദ്ധീകരിച്ചത് പോലും ലേറ്റായിട്ടാണ്. ആളുകൾക്ക് ഇത് കൊടുക്കാൻ കഴിഞ്ഞില്ല. പലയിടത്തും സ്കൂട്ടറി പോലും ഉണ്ടായില്ല. ചില ഉദ്യോഗസ്ഥർ, ഇപ്പോൾ ഇന്ന് എനിക്ക് വടകരയിലെ ഒരു ഉദ്യോഗസ്ഥനെ പറ്റി പരാതി കിട്ടി. ഞാൻ പറഞ്ഞു, എഴുതി തരാൻ പറഞ്ഞു കുറ്റാടി വെച്ച്. നമ്മൾ കൊടുക്കുന്നതൊക്കെ തള്ളുക, അതായത് വോട്ടർപട്ടിക പേര് ചേർക്കാൻ കൊടുക്കുന്നത് തള്ളുക, മറ്റുള്ളവർ കൊടുക്കുന്നത് സ്വീകരിക്കുക. ഞാൻ പറഞ്ഞു, അയാളെ പറ്റി ഒരു പരാതി തരാൻ പറഞ്ഞിരിക്കുക. അങ്ങനെയുണ്ട്, ഞാനൊരു പരാതി കൊടുക്കട്ടെ. എന്തടിസ്ഥാനത്തിലാണ് ഇത്രയും അപേക്ഷകൾ തള്ളിയത്? വടകര നിയോജക മണ്ഡലത്തിൽ ചേർക്കാൻ വേണ്ടി, അല്ലെങ്കിൽ കുറ്റ്യാടി നിയോജക മണ്ഡലത്തിൽ ചേർക്കാൻ കൊടുത്ത വോട്ടുകൾ ചേർക്കാതെ തള്ളുന്നു. ഇറ്റ്സ് എ റൈറ്റ് ഓഫ് എ പേഴ്സൺ, എ സിറ്റിസൺ. ഒരു വ്യക്തിയുടെ അധികാരമാണ്, അവകാശമാണ് അവൻ്റെ പേര് വോട്ടർപട്ടികയിൽ വരണമെന്നുള്ളത്. വാട്ട് ഈസ് ഹിസ് അതോറിറ്റി ടു റിജക്ട് ദീസ് കൈൻഡ് ദീസ് ആപ്ലിക്കേഷൻസ്? ഞാൻ അതിന് പരാതി തരാൻ പറഞ്ഞു. ഒരു പ്രവർത്തകൻ ഞാൻ ആ കുടുംബസംഗമത്തിൽ കുറ്റ്യാടി പങ്കെടുത്തപ്പോൾ എന്നോട് പറഞ്ഞതാണ്, ഇങ്ങനെയൊരു ഉദ്യോഗസ്ഥന്മാർ പെരുമാറുന്നുണ്ട്. ഒരു നിരാശയില്ല. കാരണം കഴിഞ്ഞ തിരുവനന്തപുരത്ത് ലോക്സഭയിൽ കുമ്മനം ജയിക്കും, ശശി തരൂർ തോക്കുമെന്ന് പറഞ്ഞ സർവേ ഉണ്ട്. പാലക്കാട് ശ്രീകണ്ഠ 3-ാം സ്ഥാനത്ത് പോകുമെന്ന് പറഞ്ഞ സർവേ ഉണ്ട്. രാജ്ഭവൻ ഉണ്ണിത്താൻ 3-ാം സ്ഥാനത്ത് പോകുമെന്ന് പറഞ്ഞ സർവേ ഉണ്ട്. ഞങ്ങൾ ജയിച്ചില്ലേ? പാലായിൽ, പാലായിൽ യു ഡി എഫ് ജയിക്കുമെന്ന് പറഞ്ഞ് 10,000 വോട്ടിന് തോറ്റത്. ഞങ്ങൾ ഇത് തോറ്റു. അവിടെ സർവേക്കൊന്നും ഒരു അർത്ഥമില്ല. സർവേ അത് ഞങ്ങൾ വിശ്വസിക്കുന്നുമില്ല. ഇതൊക്കെ ചിലരുടെ ഉപകാര സ്മരണ മാത്രമാണ്. അതുകൊണ്ടൊന്നും ഒരു കാര്യവുമില്ല. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി നടത്തുന്ന ശ്രമങ്ങളാണ് ഇത്. ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് മാധ്യമങ്ങളെ വരുതിയിൽ നിർത്താൻ വേണ്ടി ഒത്തിരി ശ്രമങ്ങളുണ്ടായി. നരേന്ദ്രമോദി ചെയ്യുന്ന അതേ തന്ത്രമാണ് പിണറായി വിജയനും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ മനസ്സിലാക്കാൻ കേരളത്തിലെ ജനങ്ങൾക്ക് കഴിയും. അതുകൊണ്ട് ഒരു ആത്മവിശ്വാസ ചോർച്ചയും ഞങ്ങൾക്കില്ല.